Hi, I am Kiran R, Assistant Professor, Srinarayana Institute of Technology, Adur. This is a video lecture of Fluid Machinery course for 4th semester Mechanical Engineering students. ഹായ്, ഇന്ന് നമ്മൾ സെൻട്രിഫ്യൂഗൽ കംപ്രസറിൻ്റെ ഒരു ന്യൂമറിക്കൽ പ്രോബ്ലമാണ് സോൾവ് ചെയ്യാൻ പോകുന്നത്. ക്വസ്റ്റ്യൻ ഞാനൊന്ന് വായിക്കാം. A centrifugal compressor running at 1500 rpm has internal and external diameters of the impeller as 250 mm and 500 mm respectively. The blade angles at inlet and outlet are 18 degree and 40 degree respectively. The air enters the impeller radially. Determine the work done by the compressor per kilogram of air and degree of reaction. ക്വസ്റ്റ്യനകത്ത് ആദ്യം തന്നെ സെൻട്രിഫ്യൂഗൽ കംപ്രസർ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ആദ്യത്തെ സ്റ്റേറ്റ്മെൻറ്റ് പറയുന്നത് കംപ്രസർ റൺ ചെയ്യുന്ന വർക്കിംഗ് ആർ പി എം തന്നിട്ടുണ്ട്. 1500 RPM സെൻട്രിഫ്യൂഗൽ കംപ്രസർ വർക്ക് ചെയ്യുന്നത്. സെൻട്രിഫ്യൂഗൽ കംപ്രസറിൻ്റെ ഇൻറ്റേർണലും എക്സ്റ്റേണലും ഡയമീറ്റർ തന്നിട്ടുണ്ട്. ഇൻറ്റേർണലും എക്സ്റ്റേണലും ഡയമീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ D1 D2 തന്നിട്ടുണ്ട്. D1ൻ്റെ വാല്യൂ 250 mm തന്നിട്ടുണ്ട്. D2ൻ്റെ വാല്യൂ 500 mm എന്ന് തന്നിട്ടുണ്ട്. ബ്ലേഡ് ആംഗിൾസ് ആണ് അടുത്ത് തന്നിരിക്കുന്നത്. ദ ബ്ലേഡ് ആംഗിൾസ് അറ്റ് ഇൻലെറ്റ് ആൻഡ് ഔട്ട്ലെറ്റ് ആർ 18 ഡിഗ്രി ആൻഡ് 40 ഡിഗ്രി റെസ്പെക്റ്റീവ്ലി. ബ്ലേഡ് ആംഗിൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ഇൻലെറ്റിലെ ബ്ലേഡ് ആംഗിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീറ്റയാണ്, ഔട്ട്ലെറ്റിലെ ബ്ലേഡ് ആംഗിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫൈ ആണ്. അപ്പോൾ തീറ്റയും ഫൈയും ആണ് തന്നിരിക്കുന്നത്. തീറ്റയുടെ വാല്യൂ 18 ഡിഗ്രി, അതേപോലെ ഫൈയുടെ വാല്യൂ 40 ഡിഗ്രി. ഇനി എയർ എൻറ്റേഴ്സ് ദ ഇമ്പല്ലർ റേഡിയലി എന്നാണ് പറഞ്ഞത്. എയർ റേഡിയലായിട്ടാണ് കയറുന്നത്, അതായത് അബ്സല്യൂട്ട് വെലോസിറ്റി പെർപെൻഡിക്കുലർ ആയിട്ടാണ് ഹിറ്റ് ചെയ്യുന്നത്. അതേപോലെ VW1ൻ്റെ വാല്യൂ 0 ആണ്. കാരണം റേഡിയലി ഹിറ്റ് ചെയ്തേക്കുന്നതുകൊണ്ട് V1ന് വെർട്ടിക്കൽ കമ്പോണൻറ്റ് VF1 മാത്രമേ ഉള്ളൂ. VW1ൻ്റെ വാല്യൂ 0 ആണ്. നമ്മുടെ രണ്ട് കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. വർക്ക് ഡൺ കണ്ടുപിടിക്കണം, പെർ കിലോഗ്രാം ഓഫ് എയറിലെ വർക്ക് ഡൺ കണ്ടുപിടിക്കണം, അതേപോലെ ഡിഗ്രി ഓഫ് റിയാക്ഷനും കണ്ടുപിടിക്കണം. അപ്പോൾ നമുക്ക് ഗിവൺ ഡാറ്റ ആദ്യം എഴുതാം. ഗിവൺ ഡാറ്റ RPM തന്നിട്ടുണ്ട് 1500 RPM. അതേപോലെ ഡയമീറ്റർ തന്നിരിക്കുന്നത് 250 mm ആണ്, അതായത് മീറ്റേഴ്സിലോട്ട് കൺവേർട്ട് ചെയ്യുമ്പോഴേക്ക് 0.25 മീറ്റേഴ്സ്. ഡയമീറ്റർ അറ്റ് ഔട്ട്ലെറ്റ് തന്നിട്ടുണ്ട് 500 mm, അതായത് 0.5 മീറ്റേഴ്സ്. ബ്ലേഡ് ആംഗിൾ അറ്റ് ഇൻലെറ്റ് തന്നിട്ടുണ്ട് 18 ഡിഗ്രി. ബ്ലേഡ് ആംഗിൾ അറ്റ് ഔട്ട്ലെറ്റ് തന്നിട്ടുണ്ട് 40 ഡിഗ്രി. റേഡിയലി ഹിറ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൽഫ ഈസ് ഈക്വൽ ടു 90 ഡിഗ്രി. ഗേറ്റ് ബ്ലേഡ് ആംഗിൾ അറ്റ് ഇൻലെറ്റ് എന്ന് പറയുന്നത് 90 ഡിഗ്രിയാണ്. VW1ൻ്റെ വാല്യൂ 0 ആണ്. കാരണം V1ന് ഹൊറിസോണ്ടൽ കമ്പോണൻ്റ് ഇല്ല, VF1 മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് ചെയ്യാനുള്ളത്, സെൻട്രിഫ്യൂഗൽ കംപ്രസർ ഏത് പ്രോബ്ലം ആണെങ്കിലും, വെലോസിറ്റി ട്രയാങ്കിൾ വെച്ചുള്ള പ്രോബ്ലം ആണെങ്കിൽ ആദ്യം വെലോസിറ്റി ട്രയാങ്കിൾ വരയ്ക്കുക എന്നുള്ളതാണ്. ഗിവൺ ഡാറ്റ കഴിഞ്ഞാൽ വെലോസിറ്റി ട്രയാങ്കിൾ വരയ്ക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് ഇൻലെറ്റ് വെലോസിറ്റി ട്രയാങ്കിളും ഔട്ട്ലെറ്റ് വെലോസിറ്റി ട്രയാങ്കിളും രണ്ടും സെപ്പറേറ്റ് വരച്ച് കാണിക്കുന്നുണ്ട്. താഴെ കാണിച്ചേക്കുന്നതാണ് ഇൻലെറ്റ് വെലോസിറ്റി ട്രയാങ്കിൾ. ഇൻലെറ്റ് വെലോസിറ്റി ട്രയാങ്കിളിനകത്ത് U1 ഹൊറിസോണലായിട്ട് വരച്ചു, VR1 ആണ് റിസൾട്ടൻറ്റ് വെലോസിറ്റി, VF1 ഈസ് ഈക്വൽ ടു V1 ആണ്. കാരണം V1ന് ഒറ്റ കമ്പോണൻറ്റേ ഉള്ളൂ, വെർട്ടിക്കൽ കമ്പോണൻറ്റ്. സോ V1 ഈസ് ഈക്വൽ ടു VF1 ആണ്. ഇവിടെ ഞാൻ VF1 എന്ന് കാണിച്ചിട്ടുണ്ട്. U1ഉം റിലേറ്റീവ് വെലോസിറ്റി ബ്ലേഡ് വെലോസിറ്റിയുമായിട്ട് മേക്ക് ചെയ്യുന്ന ആംഗിൾ ആണ് തീറ്റ. അപ്പോൾ അത് നമ്മൾ വരച്ച് കഴിഞ്ഞപ്പോഴേക്ക് ഇൻലെറ്റ് വെലോസിറ്റി ട്രയാങ്കിൾ കംപ്ലീറ്റ് ആയി. U1, VR1, VF1. ഇനി അതേപോലെ തന്നെ ഔട്ട്ലെറ്റ് വെലോസിറ്റി ട്രയാങ്കിൾ വരയ്ക്കുന്നു. VR2 വരച്ചു. അത് കഴിഞ്ഞിട്ട് ബ്ലേഡിൻ്റെ വെലോസിറ്റി U2 വരച്ചു. അത് തമ്മിൽ മേക്ക് ചെയ്യുന്ന റിസൾട്ടൻ്റ് അല്ല, V2 ആണ് അബ്സല്യൂട്ട് വെലോസിറ്റി അറ്റ് ഔട്ട്ലെറ്റ് എന്ന് പറഞ്ഞാൽ. അബ്സല്യൂട്ട് വെലോസിറ്റിയുടെ രണ്ട് കമ്പോണൻ്റാണ് VF2 VW2. ബാക്ക്വേർഡ് കർവ്ഡ് വെയിൻസിൻ്റെ വെലോസിറ്റി ട്രയാങ്കിളാണ് നമ്മൾ വരയ്ക്കുന്നത്. അപ്പം നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുള്ള വെലോസിറ്റി ട്രയാങ്കിൾ തന്നെയാണ് ഇതിനകത്ത് യൂസ് ചെയ്തേക്കുന്നത്. VR2 U2 V2, V2ന് രണ്ട് കമ്പോണൻറ്റ് VF2 VW2.
റിലേറ്റീവ് വെലോസിറ്റി ബ്ലേഡ് വെലോസിറ്റി ആയിട്ട് മേക്ക് ചെയ്യുന്ന ആംഗിളാണ് ഫൈ. അബ്സല്യൂട്ട് വെലോസിറ്റി ബ്ലേഡ് വെലോസിറ്റി ആയിട്ട് മേക്ക് ചെയ്യുന്ന ആംഗിളാണ് ബീറ്റ. അപ്പോൾ നമ്മൾ എല്ലാ നൊട്ടേഷൻസും മാർക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ട കാര്യങ്ങൾ നോക്കാം. അപ്പോൾ കണ്ടുപിടിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ വർക്ക് ഡൺ ആണ് ആദ്യം കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ വർക്ക് ഡൺ പെർ കിലോഗ്രാം ഓഫ് എയർ ആണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ വർക്ക് ഡൺ പെർ യൂണിറ്റ് മാസ് ആണെങ്കിൽ നമുക്ക് ഇക്വേഷൻ അറിയാം, VW2U2 ആണ്. VW2U2 ആണ്. അപ്പം ഈ ഇക്വേഷൻ സോൾവ് ചെയ്യണമെങ്കിൽ VW2 അറിയണം, U2 അറിയണം. അപ്പോൾ U2 നമുക്ക് ഡയറക്റ്റ് കണ്ടുപിടിക്കാം. U2 = πd2n/60 എന്ന് പറയുന്ന ഇക്വേഷൻ വെച്ച് U2 കണ്ടുപിടിക്കാം. D2 ഡയമീറ്റർ ഓഫ് ഔട്ട്ലെറ്റ് ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്, വർക്കിംഗ് RPM തന്നിട്ടുണ്ട്. സോ U2 = πd2n/60 π ഇൻറ്റു D2ൻ്റെ അവിടെ 0.5 മീറ്റർ ഇൻറ്റു വർക്കിംഗ് RPM 1500 / 60. അപ്പോൾ നമ്മൾ സോൾവ് ചെയ്യുമ്പോഴേക്ക് 39.269 മീറ്റർ/സെക്കൻഡ് കിട്ടും. ഇനി അപ്പോൾ നമ്മൾ U2 കണ്ടുപിടിച്ചു. ഇനി VW2 കണ്ടുപിടിക്കണം. അപ്പോൾ VW2 കണ്ടുപിടിക്കാൻ വേണ്ടി ഞാൻ ആദ്യം U1 കണ്ടുപിടിക്കുകയാണ്. U1 കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ, കാരണം നമുക്ക് ചെയ്ത് വരുമ്പോഴേക്കും പറയാം, U1 = πd1n/60. πd1n/60 വെച്ച് U1 കണ്ടുപിടിക്കാം. പൈ ഇൻറ്റു D1ൻ്റെ വാല്യൂ 0.25, വർക്കിംഗ് RPM 1500 തന്നെ, / 60 ചെയ്യുമ്പോഴേക്ക് U1ൻ്റെ വാല്യൂ 19.634 മീറ്റർ/സെക്കൻഡ് കിട്ടും. അങ്ങനെയാണെങ്കിൽ ഇൻലെറ്റ് വെലോസിറ്റി ട്രയാങ്കിളിൽ നിന്ന് ടാൻ തീറ്റ എടുക്കാം. എടുക്കാം. VF1/U1 ആണ്. അപ്പോൾ ഈ കേസിനകത്ത് ടാൻ തീറ്റയുടെ വാല്യൂ ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്. U1 നമ്മളിപ്പോൾ കണ്ടുപിടിച്ചു. VF1 നമുക്ക് കിട്ടും. അപ്പോൾ VF1 കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ VF1 തന്നെയാണ് VF2. സെൻട്രിഫ്യൂഗൽ കംപ്രസറിനകത്ത് സ്പെഷ്യലായിട്ട് കണ്ടീഷൻ ഒന്നും പറഞ്ഞിട്ടില്ലെങ്കിൽ VF1 തന്നെയാണ് VF2 = U1 × ടാൻ തീറ്റ. U1ൻ്റെ വാല്യൂ നമ്മൾ കണ്ടുപിടിച്ച് വെച്ചു, 19.634 × ടാൻ 18 ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് VF2 = VF1 = 6.379 എന്ന് കിട്ടി. അങ്ങനെയാണെങ്കിൽ നമുക്ക് VW2 ആണ് കണ്ടുപിടിക്കേണ്ടത്. ഔട്ട്ലെറ്റ് വെലോസിറ്റി ട്രയാങ്കിളിൽ നിന്ന് ടാൻ ഫൈ എടുക്കുക. ടാൻ ഫൈ = VF2 / U2 - VW2 ആണ്. VF2 / U2 - VW2. അങ്ങനെയാണെങ്കിൽ U2 - VW2 = VF2/tan phi. VF2 നമ്മൾ കണ്ടുപിടിച്ച് വെച്ചു. ഇപ്പോൾ tan phi ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട്. സോ ഇതിൽ നിന്ന് U2 നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. VW2ന് ഇക്വേഷൻ കിട്ടും. U2 - VF2/tan phi = 31.666 മീറ്റർ/സെക്കൻഡ്. അപ്പോൾ VW2 കിട്ടി, U2 കിട്ടി. വർക്ക് ഡണ്ണിൻ്റെ ഇക്വേഷനകത്തോട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. VW2 × U2. VW2ൻ്റെ മാഗ്നിറ്റ്യൂഡ് 31.666 ഇൻറ്റു U2ൻ്റെ മാഗ്നിറ്റ്യൂഡ് 39.269. അപ്പോൾ നമുക്ക് ആൻസർ 1243.523 Nm/kg കിട്ടും. ഇനി നമുക്ക് കണ്ടുപിടിക്കാൻ പറഞ്ഞേക്കുന്നത് ഡിഗ്രി ഓഫ് റിയാക്ഷൻ ആണ്. ഡിഗ്രി ഓഫ് റിയാക്ഷൻ്റെ ഇക്വേഷൻ 1 - VW2 / 2U2 ആണ്. അപ്പോൾ ഡയറക്റ്റ് സബ്സ്റ്റിറ്റ്യൂഷൻ ആണ്. ഇപ്പോൾ നമുക്ക് VW2 അറിയാം, U2 അറിയാം. അങ്ങനെയാണെങ്കിൽ ഡിഗ്രി ഓഫ് റിയാക്ഷൻ = 1 - VW2ൻ്റെ അവിടെ 31.66 / 2 × U2 39.269, 0.596 കിട്ടും. പെർസെൻറ്റേജിൽ എഴുതുമ്പോഴേക്ക് 59.6% എന്ന് കിട്ടും. അപ്പോൾ നമ്മൾ ആദ്യത്തെ പ്രോബ്ലം സോൾവ് ചെയ്ത് കഴിഞ്ഞു. താങ്ക് യു.